3 ദിവസമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ചുമയും ഛർദിയായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് മാറിക്കോളുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കുമായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഭയങ്കരമായിട്ട് ബയൽ ഛർദിക്കുകയുണ്ടായി. അവസാനം ബയൽ തന്നെ ഇല്ലാത്തൊരവസ്ഥ എത്തി. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് കയ്യിലിരിക്കുന്ന, അത്രയും കുറേ കാലമല്ല, 1 മാസമായിട്ട് കയ്യിലിരിക്കുന്ന അവോമിന എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ അമ്മ കൂവ കാച്ചിയത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് മുമ്പ് വയറുവേദനയ്ക്ക് വർക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതും കൂടി അങ്ങോട്ട് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ